ഗൈസ് ആനപ്പിണ്ടിനെ മണം നല്ല ആനയുടെ മണം വരുന്നുണ്ടോ അവിടെ നോക്കാം ചവിട്ടി ഗൈസ് ഇവിടെ ആന പോയ ആട്ടയാളെ ശരിക്കും അറിയുന്നുണ്ട് അടുത്ത ക്യാമറ എടുത്ത് അതൊക്കെ കേബിള് ഗൈസ് കണ്ടോ ആനപ്പിണ്ടി ഇത് ലാബാട്ടാ നോക്കിയാൽ കാട്ടുപോത്തുകൾ ഗൈസ് ആനപ്പിണ്ടി കാണുന്നത് എത്ര ആനപ്പിണ്ടികളാണ് അവിടെ തൊട്ട് പോയിട്ട് വരലുണ്ട് പറഞ്ഞു ഗൈസ് കാട്ടുപോത്തലാണ് നിൽക്കുന്നത് കേട്ടോ ആണോ ഗൈസ് 4 കാട്ടുപോത്തുകളാണ് നിൽക്കുന്നുണ്ട്. ഹലോ ഗൈസ് വെൽക്കം ബാക്ക് റൈഡർ മലയാളി ഷിബിൻ ഷാനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് നമ്മളിന്ന് നെടുങ്കയം പോവാണ്. നിലമ്പൂരുള്ള റെയിൻഫോറസ്റ്റ് എന്ന് പറയപ്പെടുന്നത് നേരെ നെടുങ്കയത്തേക്ക് പോവാം. ഇവിടെ നല്ല കാഴ്ചകളുണ്ട് കേട്ടോ, അടിപൊളി വ്യൂ ആണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു കാടിൻ്റെ നടുവിലാണ് നിൽക്കുന്നത്. നമ്മളിനി നേരെ നെടുങ്കയം പോകണം, പിന്നെ തേക്ക് മ്യൂസിയം പോകണം, ഇതുപോലെ കുറച്ച് 2-3 സ്ഥലങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. നെടുങ്കയം മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. അടുത്തുള്ള പട്ടണമായ നിലമ്പൂരിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഇവിടെ വെള്ളക്കാരുടെ കാലത്ത് നിർമ്മിച്ച മനോഹരമായ ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. ഇവിടുത്തെ മഴക്കാടുകളിൽ വന്യമൃഗങ്ങളായ ആന, മുയൽ, മാൻ, കാട്ടുപോത്ത് തുടങ്ങിയവയുടെ നിറസാന്നിധ്യം പ്രതീക്ഷിക്കാം. നെടുങ്കയത്തെക്കുറിച്ച് ഞാൻ പറയുന്നതെല്ലാം കേട്ടറിവുകൾ മാത്രമാണ്. നെടുങ്കയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നെടുങ്കയം നാട്ടുകാരെ ആരെങ്കിലും കാണണം. നമുക്ക് അവരെ ആരെങ്കിലും കാണുമോ എന്ന് നോക്കാം. അവിടെ ഇപ്പോൾ കാട്ടുമൃഗങ്ങൾ ഇഷ്ടംപോലുള്ള ഏരിയയാണ്. വളരെ സൂക്ഷിച്ച് പോകേണ്ട സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ നെടുങ്കയം ആ ഭാഗങ്ങളൊക്കെ മാവോയിസ്റ്റുകളെ ഒരു ഭീഷണിയുള്ള സ്ഥലമാണ്. കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്, ആളുകൾക്ക് കാണേണ്ട സ്ഥലമാണ്. ഒരുപാട് റിയൽ ഫോറസ്റ്റ്, കാട്ടുമൃഗങ്ങൾ എല്ലാം നല്ലൊരു കാലാവസ്ഥ. അതെ അതെ, ഊട്ടി പോണ ഒരു ഫീല്. അത്രത്തോളം തണുപ്പല്ലെങ്കിലും ശരിക്കും ഒറിജിനൽ ഫോറസ്റ്റ്, റിയൽ രണ്ട് സൈഡും കാട്. നിലമ്പൂരിന് ഏറ്റവും പേരുകേട്ട ഒരു മേഖല തന്നെയാണ് നെടുങ്കയം ഫോറസ്റ്റ്. വളരെ നല്ല സ്ഥലം, കാണേണ്ട സ്ഥലം. അവിടെ ഇപ്പോൾ ആന, കരടി എല്ലാ സ്ഥലങ്ങളുണ്ട്. കരടി ഇറങ്ങുന്ന സ്ഥലമാണ്. ആനുണ്ട്, മറ്റുള്ള പുള്ളിമാന്, അതുപോലുള്ള മ്ലാവ്, പിന്നെ കാട്ടുപൂത്ത്, അത്തരം സാധനങ്ങളൊക്കെ ഉള്ള അതൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇപ്പൊ പ്രത്യേകിച്ചും ജനങ്ങളെ ശല്യം ഇല്ലാത്ത കാരണം ഇഷ്ടംപോലെ വിഹരിക്കണ ഇപ്പൊ അടച്ചിട്ട സ്ഥലങ്ങളായിരുന്നു, ഇപ്പൊ തുറന്നു കൊടുക്കുകയാണ്. ഇപ്പൊ ഒരു പക്ഷേ ഈ മാവോയിസ്റ്റ് ഭീഷണി ഇപ്പൊ ഒരു പ്രശ്നം നിലനിൽക്കുന്ന കാരണം ഇപ്പൊ 1-2 ചിലപ്പോൾ അടച്ചാലും നിയന്ത്രിച്ചാലും നല്ല സ്ഥലങ്ങളാണ്, കാണേണ്ട സ്ഥലങ്ങളാണ്. ആൾക്കാർ പോകാത്തതുകൊണ്ട് മൃഗങ്ങളൊക്കെ പൊതുവെ ഇപ്പോൾ കാട്ടിലും ജനങ്ങൾ പോകാത്ത കാരണം കാട്ടുമൃഗങ്ങളൊക്കെ ഇവിടെ നിലമ്പൂർ പട്ടണത്തിന്റെ അതിർത്ത് തന്നെ കാട്ടുമൃഗങ്ങളൊക്കെ വന്നതാണ്. നിലമ്പൂർ പട്ടണത്തിന്റെ തൊട്ട് ഹോസ്പിറ്റലിന്റെ ആ ഭാഗങ്ങളൊക്കെ അത് പട്ടണത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ 2 തവണയും ആനകൾ ഇറങ്ങിയതാണ്. ഇപ്പൊ തിരിച്ചു കിട്ടുമ്പോൾ വടവറം പാലത്തിന്റെ അവിടെ, കനോലി പ്ലോട്ടിന്റെ അവിടെയൊക്കെ ടൗണിൽ ആന ഇറങ്ങി, ഇപ്പുറത്ത് ആന ഇറങ്ങിയിട്ടുണ്ട്. ടൗണ് കഴിഞ്ഞ് ഇപ്പുറം വന്നിട്ടാണ്. അപ്പൊ കാട്ടുമൃഗങ്ങളൊക്കെ ധാരാളം ഇപ്പൊ നിലമ്പൂരിന്റെ പ്രദേശങ്ങളിലൊക്കെ വരുന്നുണ്ട്. നമ്മൾ പോകുമ്പോൾ തന്നെ സൂക്ഷിക്കണം. അതെ, സൂക്ഷിക്കേണ്ട സ്ഥലങ്ങൾ ആ ഭാഗങ്ങളൊക്കെ നല്ലോണം സൂക്ഷിച്ച് പോകേണ്ട സ്ഥലങ്ങളാണ്. നമ്മൾ ദൂരത്തൊക്കെ വരുന്ന ആളുകൾ കാട്ടുമൃഗങ്ങളുടെ പെട്ട് കഴിഞ്ഞാൽ എന്താവെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് സൂക്ഷിക്കണം. ഫോറസ്റ്റുമാരുടെ നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. അതുകൊണ്ട് ആളുകളൊക്കെ നമ്മുടെ തന്നിഷ്ടപ്രകാരം പോകാതെ ഫോറസ്റ്റുമാരുടെ നിർദ്ദേശപ്രകാരം അവരുടെ ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് വേണം ചെയ്യാൻ. അതിനെ മറികടന്ന് ചെയ്യാൻ ശ്രമിക്കുന്ന അപകടവും. പിന്നെ പുഴകളാണ്, പുഴയിൽ ഇറങ്ങരുത്, ഇറങ്ങാൻ പാടില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട് പുഴയിൽ. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പുഴയിൽ പരമാവധി ഇറങ്ങാതിരിക്കുക. കാരണം മറ്റു ഭാഗങ്ങളൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിന് തൊട്ട മേലെ ഊട്ടിയാണ്. ആ ഭാഗങ്ങളൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒന്നിച്ച് ഒഴുകി വരുന്ന സ്ഥലങ്ങളാണ്. അതായത് അപകട മേഖലയും കൂടിയാണ് സൂക്ഷിക്കണത്. ആളുകൾ മരണപ്പെട്ട സ്ഥലമാണ്. സായിപ്പ് നേരത്തെ അതിന്റെ ഇതെല്ലാം അവിടെ കാണാം. അവിടെ പോയി കാണാം. ചരിത്രത്തിന്റെ അവശേഷിപ്പുള്ള സ്ഥലം തന്നെയാണ് നെടുങ്കയം. നെടുങ്കയം എന്താ നിലമ്പൂർ തന്നെ അങ്ങനെയാണ്. ഇപ്പം നിലമ്പൂർ കോവിലകങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുകയാണെങ്കിൽ നിലമ്പൂർ കോവിലകം ചരിത്രത്തിന്റെ അവശേഷിപ്പുള്ള സ്ഥലങ്ങളൊക്കെ ഒരു പക്ഷേ ഇനി അടുത്തൊരു തലമുറയ്ക്ക്
ഇന്ന് ഷൂട്ട് ചെയ്ത് ചിത്രീകരിച്ച സാധനം മാത്രമേ കാണാണ്ടാവുള്ളൂ, ഒറിജിനൽ കാണാണ്ടാവില്ല. അത്രയും പ്രാധാന്യത്തോടുകൂടി കാണുന്ന ആളുകൾക്ക് അതെല്ലാം നല്ലതാണ് കാണേണ്ടത്. നിലമ്പൂരിൻ്റെ പല മേഖലകളും. ഇപ്പോൾ പേരെന്താണെന്ന് പറഞ്ഞു? എൻ്റെ പേര് മോഹനൻ. മോഹനൻ കേട്ടോ, ഓക്കെ, താങ്ക് യു. അപ്പോൾ വണ്ടീൻ്റെ നമ്പറാണ് എടുത്താ നോക്കാം. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ നമ്പറും പറഞ്ഞു കൊടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ പേരും പറഞ്ഞു കൊടുക്കണം, ഫോൺ നമ്പറും പറഞ്ഞു കൊടുക്കണം. ഇവിടെ ടിക്കറ്റ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 35 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ്. പിന്നെ ബൈക്കുമാണ് പോകുന്നതെങ്കിൽ ഒരു 40 രൂപയും കൊടുക്കേണ്ടി വരും. പിന്നെ ക്യാമറയോ അതുപോലത്തെ വേറെ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനൊരു 80 രൂപയും കൊടുക്കേണ്ടി വരും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഗായ്സ്, രണ്ട് സൈഡും നല്ല കാടാട്ടോ, നല്ല തണുപ്പുണ്ട്, നല്ല കുളിരുമുണ്ട്, നല്ല തരുപ്പ് രണ്ട് സൈഡും. ആനകളൊക്കെ കണ്ടാൽ മതി എന്നുള്ളൊരു മോഹത്തോടെ ആയിട്ട് ഞങ്ങൾ പോകും. ഗായ്സ്, ആനപ്പിണ്ടി ഗായ്സ്, ആനപ്പിണ്ടി ഇതെടുത്താ ഗായ്സ്, സൂമി ഒന്ന് ഇറങ്ങിക്ക. അപ്പോൾ ഗായ്സ്, എവിടെയെങ്കിലും ആന ഉണ്ടാവുന്നതിലൊരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആനപ്പിണ്ടി കണ്ടിട്ടുണ്ട്, ഒന്ന് കയറി ഗായ്സ്. നിങ്ങളെ വീട് ഇവിടെ ആന ഉണ്ടാകലുണ്ടോ? ഇന്നൊക്കെ വന്നിരുന്നോ അല്ലേ? വരലുണ്ടോ? കാട്ടുപോത്തുകൾ ഗായ്സ്, ആനപ്പുണ്ടി കാണുന്നത് എത്ര ആനപ്പുണ്ടികളാണ് അവിടെ ഗായ്സ്. കാട്ടുപോത്തലാണ് നിൽക്കുന്നത് കേട്ടോ. ആണോ ഗായ്സ്? 4 കാട്ടുപോത്തുകളാണ് നിൽക്കുന്നുണ്ട്. അല്ല വരുന്നടാ, അവിടെ തിന്നല്ലേ ഗായ്സ്, ശരിക്കും കണ്ടോളി ഗായ്സ്. അപ്പോൾ നമ്മളെ വന്നിന് മുതലായി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ആനെ പ്രതീക്ഷിച്ചു വന്ന് അങ്ങനെ നമ്മൾ കാട്ടുപോത്തുകളെ കണ്ടു ഗായ്സ്. കാട്ടിൽ 4 പോത്തുകൾ. ഓരോരോ മരങ്ങൾ കണ്ടാണല്ലോ ഗായ്സ്. ഇവിടെ മാവോയിസ്റ്റ് ഭീഷണിയുള്ള ഏരിയയാണ്. അപ്പോൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കാട്ടോ. എന്താ പേര് പറഞ്ഞേ? അറിയുന്നുള്ളൂ. മുത്തങ്ങാറോട്ടിനെ പോയാണല്ലോ, ജന്തുക്കളോട് ഒരു കഞ്ഞിമാസേക്കാരം. ആനകൾ എരപ്പാക്കിയ സ്ഥലമാട്ടോ അത് മുഴുവൻ. ഒരുപാട് സ്ഥലത്ത് ആനകൾ ചവിട്ടി എരപ്പാക്കിയ സ്ഥലങ്ങളുണ്ട് അല്ലേ? മണം, നല്ല മണം വരുന്നുണ്ടോ? ഇവരോടൊക്കെ ആനകളുണ്ട് കേട്ടോ. ഇവിടെ എന്തായാലും ആനകളുണ്ട് കേട്ടോ. ഞങ്ങൾ കാൽപ്പാടും അതുപോലെ ആനപ്പിണ്ടിയൊക്കെ ഒരുപാട് കണ്ടു. 2 കിലോമീറ്ററോളം ഇങ്ങനെ കാടിലൂടെ ഉള്ള യാത്രകളാണ്. കണ്ടോ, നമ്മൾ മറ്റേ ഗൂഡല്ലൂർ റോഡിനൊക്കെ പോകുന്ന പോലെ 2 സൈഡും ഒരു അടിപൊളി ഫീലാണ്. നെടുങ്കയത്തെക്കുറിച്ച് പറയുമ്പോൾ നെടുങ്കയം ഉൾവനങ്ങളിലായി ജീവിച്ചു വരുന്ന ആദിവാസി സമൂഹത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഏകദേശം 15 കിലോമീറ്റർ ഉൾവനത്തിലായി ജീവിച്ചു വരുന്ന ചോലനായ്ക്കർ എന്നറിയപ്പെടുന്ന ഈ സമൂഹം ഏഷ്യയിൽ തന്നെ ഏറ്റവും പഴക്കം ചേർന്ന ഒരു ആദിവാസി സമൂഹമാണ്. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ ആദിവാസി സമൂഹം ജീവിച്ചു വരുന്നത് നെടുങ്കയം ഉൾവനങ്ങളിലാണ്. ഇതൊക്കെ ആനകൾ ഉതിർന്ന സ്ഥലങ്ങളാണ്.
തിരിച്ചാണെങ്കിൽ കൊഞ്ചൂല ഇവിടുന്ന് കാണാൻ അല്ലേ? പുള്ളിമാൻ ഗായ്സ്, പുള്ളിമാൻ. അയ്യോ ഗായ്സ്. സായിപ്പിൻ്റെ കല്ലറയുടെ അവിടെയുള്ള ഇതെന്താ? ഇപ്പോൾ ഗായ്സ് ഒരു ഒന്നൊന്നര ഫീലാട്ടോ ഇവിടെ. വരാത്തവരെന്തായാലും വരണം. ഒന്നൊന്നര ഫീല് തന്നെയാണ്. നല്ല വ്യൂവും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രകൃതിയേക്ക് ഉള്ളിലേക്ക് ഇറങ്ങി പോവാണ്. അത്യാവശ്യം വന്യമൃഗങ്ങളുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ അതിന് ഒരു ഭാഗ്യം വേണം, അത്ര എനിക്ക് പറയുള്ളൂ. കാരണം എല്ലാവരും എല്ലാവർക്കും ഒന്നും കാണാനുള്ള ഭാഗ്യം കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് ആനപ്പിണ്ടികൾ കണ്ടു. അതുപോലെ തന്നെ ആനൻ്റെ കാൽപ്പാടാണ്, അതുപോലെ കുറേ കണ്ടു. പക്ഷേ ശരിക്കായിട്ട് കാണാനും പറ്റില്ല. പക്ഷെ ഇവിടെ ഇനി ആന മരിക്കുന്ന ആനക്കൂടൊക്കെ ഉണ്ട്. അതുപോലെ സായിപ്പിൻ്റെ കല്ലറുണ്ട്. അങ്ങനെ അത് വേറെയും കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നമുക്കതൊക്കെ കാണാം. ഇവിടെ നല്ല വ്യൂ ആട്ടോ. ഇവിടെ നല്ല അടിപൊളിയാണ്. ഇവിടെ കുറേ ആളുകൾ ഉണ്ട്. ഇവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട്. അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെ ഈ പുഴയിലേക്ക് കാണാനുണ്ടല്ലോ. കുറേ ആൾക്കാർ അവിടെ കുളിക്കുന്നുണ്ട്. അതുപോലെ ഈ പുഴയിലേക്കൊന്നും ഇറങ്ങരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വളരെ അപകടം പിടിച്ചൊരു പുഴയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ആദിവാസി കോളനികളുണ്ട്. ആ ആദിവാസി കോളനിക്കും നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ നിൽക്കുന്നുണ്ട്. ആദിവാസികളുടെ കുഞ്ഞുങ്ങളാണത്. ഞാൻ സൂം ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ഒരു കോളനി തന്നെയാണ്. അവിടെ കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ഇപ്പോൾ ഗൈസ് അവിടെ നമ്മൾ ബൈക്ക് നമ്മുടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നിട്ട് നടന്നു പോകണം. ഇവിടെയൊക്കെ ഇപ്പോൾ അവിടെ ഇരിക്കുന്ന കുറച്ച് ചേട്ടന്മാർ പറഞ്ഞത്, ഞങ്ങൾ ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞത് ഇവിടെയൊക്കെ ഇന്ന് ആന ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങളവിടെ പോകുന്നപ്പോൾ വഴിയിൽ ആന ചവിട്ടിയ കാൽപ്പാടൊക്കെ കണ്ടു. പിന്നെ അതുപോലെ ആനപ്പിണ്ടിയൊക്കെ കണ്ടു. അവർ പറഞ്ഞ ആ ഭാഗത്തായിട്ട് ആന ഇന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനയെ കാണാം. ഈ നെടുങ്കയം ഫോറസ്റ്റ് കുറച്ച് മുന്നേ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിതിൻ്റെ മുന്നേ വന്നിരുന്നു. ഒരാഴ്ച മുന്നേ വന്നപ്പോൾ ഫോറസ്റ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് അങ്ങനെ മടങ്ങിപ്പോയതാണ്. അപ്പോൾ അന്ന് ഞാൻ ജംഷീദ് മാത്രമേ പോന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇൻട്രോ ആണ് നമ്മൾ ഫസ്റ്റ് കണ്ടത് കേട്ടോ. എന്താ നമ്മൾ വേറെ ദിവസമാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇൻട്രോ അതിൽ ഇട്ടുവെന്ന് തന്നെ ഉള്ളൂ. ഞങ്ങൾ 3 ആളാണ് പോന്നിരിക്കുന്നത്. അടുത്ത ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ പിന്നെയും നെടുങ്കത്തേക്ക് തന്നെ പോകുന്നത്. കാരണം ഞങ്ങൾ അന്ന് അത്രയും ആഗ്രഹിച്ച് വന്നായിരുന്നു. പക്ഷെ നമുക്കന്ന് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരാതി തീർക്കാൻ നമ്മൾ വീണ്ടും വന്നു. ഇപ്പോൾ നെടുങ്കയം ഫോറസ്റ്റ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ടൈം 9 മണി മുതൽ 4 മണി വരെയാണ് ഫോറസ്റ്റ് ഓഫീസ് തുറക്കുന്ന ടൈം. ഇപ്പോൾ ഏകദേശം 3 മണിയോളം ആയിട്ടുണ്ട്. 4 മണിയായി ഇവിടെ ക്ലോസ് ചെയ്യും. 1930കളിൽ ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന ഡോസൻ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് ഈ കമ്പിപ്പാലങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പുഴയിൽ മുങ്ങി മരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഗായ്സ് ഇതാണ് ആ പുഴയിൽ വീണ് മരിച്ച സാഹിബിൻ്റെ കല്ലറയാണിത്. 1897 അദ്ദേഹം ജനിച്ചു. 1938 അദ്ദേഹം മരിച്ചും ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ വർക്കുകൾ ചെയ്തതൊക്കെ ഈ സാഹിബാണ്. നമുക്ക് ഇവിടെ നിന്ന് പോവാം. ഇതെന്താ സാധനം? എന്താ കിലോ വില? ഊരില്ലേ? ഇതുകൊണ്ടെന്താ ഉപയോഗം?
നിങ്ങൾ പോകുന്നപ്പോ കണ്ടോ ആനകളെ? റൈഡർ മലയാളി ഉണ്ടോ? എന്താ പേര്? ഇവിടെ ആനക്കൂട് എവിടെയാണ്? ഇവിടെ അവിടെ അവിടെ നിങ്ങളിപ്പോ ഇവിടെ ആനെ കണ്ടോ? അവിടെ ആ ഭാഗത്തോ നിങ്ങൾ പോന്നപ്പോ കണ്ടോ? പോകാനായിക്കൂലേ? ഇവിടെ വരുമ്പോ പറ്റുള്ളേ? പറഞ്ഞ വെച്ചാല് ഓലിപ്പോ അവിടെ പോയി വിറക് കൊണ്ടുവരാണ്. അപ്പോൾ ആ ഭാഗത്തായിട്ടൊക്കെ ആനനെ ഇപ്പോൾ പോകുന്ന പോലെ ആനനെ കണ്ടു എന്നാണ് ഓല് പറയുന്നത്. ഇവിടെ സ്കൂളുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂളുണ്ട്, ആദിവാസി കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി സ്കൂളുകളുണ്ട്. നെടുങ്ങയം പിന്നെ കുറേ ആടുകളെ നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും വന്നിട്ട് ആടുകളെയും പോത്തുകളെയും ഒക്കെ കണ്ടുള്ളൂ. ചെമ്മരിയാട് എന്നൊക്കെ പറയുന്നുണ്ട് ഷോപ്പിൽ. വന്യജീവി സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വരും വരെ നെടുങ്ങയത്ത് ആനപിടുത്തം നടന്നിരുന്നു. അതിൻ്റെ സ്മാരകങ്ങളാണ് ഇന്ന് കാണപ്പെടുന്ന ആനപ്പന്തിയും ഉൾവനത്തിലെ വാരിക്കുഴികളും. താപ്പാനകൾക്കും മറ്റും ഭക്ഷണ സാമഗ്രികൾ സൂക്ഷിച്ച കൂറ്റൻ പത്തായങ്ങൾ karulayi റേഞ്ച് ഓഫീസിൽ ഇപ്പോഴുമുണ്ട്. നിങ്ങളെ വീട് ഇവിടെ തന്നെ? ഫസ്റ്റ് പാലത്തിനോടല്ലേ? ഇതാണല്ലോ പേര് റൈഡർ മലയാളി. നമ്മളെ ചാനലിൽ പോയ ആൾക്കാർ നമ്മളെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചങ്ങാണ്ട് പുള്ളി സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. ഫുള്ള് സപ്പോർട്ടാണ്. ഇവിടെ ഒരു ആനപ്പന്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ചത് 1935 അന്ന് 41 ആനകളുണ്ടായിരുന്നു ഇവിടെ. 41 ആനകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാരിക്കുയിൽ പിടിച്ച ആനകളെ ഇവിടെ മെരുക്കിയെടുക്കാൻ കൊണ്ടുവന്നിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം 5 ആനപ്പന്തികൾ വരെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ 5 ആനപ്പന്തികൾ ഉണ്ടായിരുന്നു എന്ന് പറയണത്. 40ഓളം ആനകളെ ഈ ആനപ്പന്തിയിൽ കൊടുന്ന് മെരുക്കിയെടുത്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ഇതാണ് ഗൈസ് പണ്ടത്തെ കാലത്ത് ആനകളെ മെരുക്കിയിരുന്ന ആനക്കൂടാണിത്. ഇപ്പോൾ ആനപിടുത്തം നിരോധിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ ആനകളൊന്നുമില്ല. നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം ഗൈസ്. അടിപൊളി ഫീലാട്ടോ. 40ഓളം ആനകളെ ഈ ഇതിലിട്ടുകാണ്ട് മെരുക്കിയെടുത്തിരുന്നു എന്നാണ് പറയുന്നത്. മാനുകളുണ്ടാവില്ല? മാന് ഇതിപ്പോ എന്നാ തുറന്നു? ഞാൻ കഴിഞ്ഞ ആഴ്ച വന്ന് തുറന്നിട്ടുണ്ടായിട്ടുള്ളേ. കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. അന്നെ മടങ്ങിപ്പോയി. കാട്ടുപോത്തിനെ കാണലുണ്ടോ? കാട്ടുപോത്തിന് പോട്ടൊക്കെ നിങ്ങളവിടെ ഇപ്പൊ ആനെ കണ്ടു പറഞ്ഞേ? ഈ ഭാഗത്ത് അപ്പോൾ അവിടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആനകളൊക്കെ കാണാം. അവിടെ ആനകളുണ്ട് എന്നാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. പക്ഷെ നമ്മൾ അതിക്രമിച്ച് കയറാൻ പാടില്ലല്ലോ. അവിടെ അങ്ങനെ കയറാൻ ആർക്കെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ തന്നെ നടക്കൂല കേട്ടോ. അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഫോറസ്റ്റുകാർ നിൽക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പരിപാടി ആരും പ്രതീക്ഷിച്ച് പോരണ്ട.
പറ തെറ്റൊക്കെ നമ്മള് ഈ വീഡിയോയിലൊന്നും വോയിസ് ഉണ്ടാവില്ലല്ലോ. ഇവിടെ കൊടുക്കാം നമ്മള്. അതുകൊണ്ടല്ലേ അടിയൊഴുക്കുള്ള നല്ല അടിയൊഴുക്കുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ കുളിക്കലൊക്കെ എന്ന് പറയുന്നത് വളരെ വലിയൊരു ടാസ്ക്കാണ്. തണുപ്പുണ്ടോ വെള്ളം? നല്ല തണുപ്പുണ്ടോ? ഉണ്ടോ? ആയ ഉണ്ടാവില്ലേ? അല്ല മുങ്ങി കുളിക്കാൻ പറ്റിയ വെള്ളം പോലെ വേണ്ട. എല്ലാവരും ചാടിയിട്ട് കാര്യമില്ല. ആ എല്ലാ ചാടിച്ച് രസം. ഇപ്പം എവിടെ ഇപ്പം ചാടാൻ പറ്റില്ല പറഞ്ഞ സ്ഥലം? വെള്ളം പോയേക്ക് ഇറങ്ങിയത് എന്നൊക്കെ പറഞ്ഞു. തണുപ്പുണ്ട് നോക്കുക ഗൈസ്. എന്താ തണുപ്പ് ഗൈസ്, നല്ല തണുപ്പുണ്ട് വെള്ളം ഗൈസ്. ഇവിടെ നല്ല തണുപ്പ് കേട്ടോ. ഇതാ ഗൈസ് ആനപ്പിണ്ടി കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ആനപ്പിണ്ടി കണ്ടു. ഇന്നലെ രാത്രി ഇങ്ങോട്ടൊക്കെ ആന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ തെളിവ് സഹിതം അങ്ങനെയുള്ള ആനപ്പിണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ ഇവിടെയൊക്കെ ഇവിടെ ആദിവാസികൾ വിറക് കൊണ്ടുപോകുന്ന ഇതാണ് കാണുന്നത്. കുളിക്കാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അവിടെ കുരങ്ങന്മാർ ഇഷ്ടംമാരുണ്ട്. കുളിച്ച് കഴിഞ്ഞാൽ ഷർട്ടൊക്കെ എടുത്തുകൊണ്ടുവന്ന് അവർ പറഞ്ഞത്. അവിടെ നിറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഗൈസ് കുരങ്ങന്മാർ വണ്ടി കളിച്ചിട്ട് അറിയോ. കുരങ്ങന്മാർ നമ്മളെ കണ്ടപ്പോൾ ഇതിന് എസ്കേപ്പായി. ഇതാ അവിടെ ഒരു കുരങ്ങൻ. സിംഹവാലനോ കൊടുത്തു സാധാ കുരങ്ങല്ല. ഞാൻ ഉണ്ടല്ലേ കുരങ്ങന്മാർക്കൊന്നൊരു ബഹുമാനമല്ല പഴയ പോലെ ഒന്നുമില്ലേ. എറിഞ്ഞു നോക്കിയാലോ? എറിയുമുള്ള ബഹുമാനം ഉണ്ടോക്കാ ഗൈസ്, ബഹുമാനം കാണിക്കാം കേട്ടോ. കുരങ്ങന്മാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇതിൻ്റെ മുകളിലേ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്. പക്ഷെ ഓലിക്ക് നമ്മളെ കണ്ടിട്ട് ഓടുകയാണ്. നമ്മൾ ഇതുവരെ വന്നിട്ട് ഒരു കുരങ്ങനേലും കണ്ടില്ലേ, മോശമല്ലേ. നമുക്ക് എന്താ പാടിയത് ചോദിച്ചാൽ നമ്മൾ വന്ന ടൈമാണ്. കാരണം അത് നമ്മൾ കരുതിയിരുന്നത് ഓപ്പൺ ആവുന്ന ദിവസം വരണം കരുതിയിരുന്നു. ആ ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാം. കാരണം അന്ന് ഒരു മാസത്തോളം നെടുങ്കയം അടച്ചിട്ടിരുന്നു. അപ്പോൾ കുറേ ആയതുകൊണ്ട് ജന്തുക്കളൊക്കെ റോട്ടുമ്പം കൂടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഫസ്റ്റ് ടൈം വരാൻ പറ്റില്ല. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അടച്ചിട്ടൊക്കെയായിരുന്നു. സിംചാൻ ചാടാണ്ടോ? ഇതില്ലേ ഇപ്പൊ ഞാനും ഇട്ടിട്ടില്ല. നല്ല തണുപ്പാ. സിവിൻചാൻ ഉണ്ടോ? സിവിൻചാനെ ഇതുണ്ടോ? ഞാൻ വയ്ക്കാം ചാടാ. നമ്മൾ ഇതുവരെ വന്നിട്ട് നമ്മൾ കുളിക്കാതെ പോകണം. വളരെ മോശമാണ്. നമ്മൾ കുളിക്കാൻ പോകണം. ഷാപ്പിനൊക്കെ ഒന്ന് കാട്ടി കൊടുക്കും. ഷാപ്പിനെ കുരങ്ങന്മാരുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് കഴിച്ചിട്ട് കഴിഞ്ഞാൽ കുരങ്ങന്മാർ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവളെ കുളിക്കാൻ ഇറക്കുന്നില്ല. ഇവരെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. കാടല്ല നമ്മൾ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. റൈഡർമാർ
ആ സൈഡിൽ കൂടെ ഒക്കെ ഒരുപാട് ആനക്കുട്ടികളുണ്ടോ. അവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഇങ്ങോട്ട് എപ്പോഴും ആനകൾ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞെടുത്തത്. റൈഡർ മലയാളി നമുക്ക് അത് വിവരിക്കും. അത്രയും വിവരിക്കുന്നു. ചൂടുണ്ടോക്കെ എല്ലാം ലാല് പറയണ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ടെസ്റ്റർ വാസു. ചൂടുണ്ടെങ്കിൽ അത് ഇപ്പത്താണ്. നമ്മളിപ്പോൾ നെടുങ്കയം ഫോറസ്റ്റിൻ്റെ അകത്താണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണിയാണ്. രാവിലെ 9 മണി മുതൽ രാത്രി 4 മണി വരെയാണ് ഇത് ഓപ്പണിംഗ് ടൈം. അത് കഴിഞ്ഞാൽ അടക്കും. ഇപ്പോൾ ഏകദേശം 4:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും ഇങ്ങോട്ട് കടത്തി വിടൂല. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ 5 മണി വരെ നിൽക്കാൻ അനുമതി ഉണ്ട്. അതിന് ശേഷം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ഇപ്പോൾ അവിടെയുള്ള കുറേ ആളുകൾ പറഞ്ഞു ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങളിവിടെ കുറേ ആനപ്പിണ്ടികളും കണ്ടു. ഇവിടെ എപ്പോഴും ആനകൾ വരുന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ പോയപ്പോൾ അവിടെയുള്ള ആൾക്കാർ കണ്ടിയെന്നും പറഞ്ഞു. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ സീനാണ്. പിന്നെ ഈ പുഴയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ഫീലാട്ടോ. നല്ല തണുപ്പുണ്ട്. അതാണ് ഒന്നാമത്തേത്. നല്ല തണുപ്പാണ്. പിന്നെ ആ ഭാഗത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അവിടെ സത്യത്തിൽ ഞാൻ ഈ പാലം കണ്ടപ്പോഴേ തകർന്നാണ് എഴുതിയത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ മോഡലാണത്. എല്ലാ സൈഡിലും ഒരേപോലെ. ഈ പാലം കണ്ടില്ലേ? ഈ പാലം 1933 സ്ഥാപിച്ച പാലാണ്. നമ്മൾ മറ്റേ സായിപ്പിൻ്റെ ഇതുണ്ടല്ലോ, എന്താ കല്ലറ ഉണ്ടല്ലോ, ആ സായിപ്പ് ഉണ്ടാക്കിയ പാലാണ് ഈ പാലം. 1993 നിർമ്മിച്ച പാലാണിത്. വെറൈറ്റി പാലം, കമ്പിപ്പാലം എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. ഇവിടെ നിന്നൊക്കെ നോക്കാൻ നല്ല വ്യൂ ആട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. എങ്ങനെയുണ്ട് എം സി നമ്മളെ നെടുങ്കയം? എന്താ പറയാ, അടിപൊളി അല്ലേ? എല്ലാവരും ഒന്ന് വന്ന് നോക്കണം. എനിക്ക് സാപ്പിക്കത് പറയാല്ലേ. അപ്പോൾ ഗായ്സ് നമ്മളെ നെടുങ്ങായത്തെ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മളിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ നെടുങ്ങായത്തേക്ക് വരാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് നോക്കണം. അടിപൊളിയാണ്. നമ്മളെ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വിഷ്വൽസ് ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വന്യമൃഗങ്ങളെ കാണണമെങ്കിൽ അതിനും വേണമൊരു യോഗം. ആ യോഗം കിട്ടിയില്ല. ഞങ്ങളെ മുന്നേ വന്നോലൊക്കെ കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് പറ്റിയില്ല. ഏതായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.